എല്ലാവർക്കും വിവാ കിച്ചൻ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് പച്ചക്കായ കൊണ്ട് തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ചോറിനോടൊപ്പമൊക്കെ കഴിക്കാൻ ഒത്തിരി ടേസ്റ്റാണ്. സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന 3-4 വാഴയ്ക്ക ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ കറിക്കായാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരി ചെറുതുമല്ല വലുതും അല്ലാത്ത സൈസിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കറിക്ക നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു 3-4 മിനിറ്റ് ഞാൻ എണ്ണയിൽ വഴറ്റിയ ശേഷം ഇത് എണ്ണയിൽ നിന്നും കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി സെയിം എണ്ണയിൽ തന്നെ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ കുറവാണെങ്കിൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോഴേക്കും കുറച്ച് നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന 5-6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. 1-2 മിനിറ്റ് നേരം വഴറ്റി കൊടുത്ത ശേഷം ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ സൈസിലുള്ള ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള ഒന്ന് സോഫ്റ്റ് ആകുമ്പോഴേക്കും ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണ വരെ വഴറ്റി കൊടുക്കാം. തക്കാളി സോഫ്റ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി ഓപ്ഷണലാണ്. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് 1-2 മിനിറ്റ് നേരം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയ ശേഷം ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് നേരം വഴറ്റി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. വാഴയ്ക്കയൊക്കെ കറക്റ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. മല്ലിയില ചേർക്കണമെന്നുള്ളവർക്ക് ചേർക്കാം. അപ്പോൾ വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ട് പച്ചക്കായ കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ചോറിനോടൊപ്പമൊക്കെ കഴിക്കാൻ ഒത്തിരി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.